never look at yourself. Ame orikkal ningal ningale thane nokkarathu. Look at Jesus. Yesuvine nokkanam. If you look at yourself, the ministry may not be perfect, playing the keyboard may not be perfect, doing anything will not be perfect, people will not be perfect. If you look at Jesus, everything will be perfect and beautiful. Ame nammal This is Yesuvinte dalappil. Amen. Hallelujah. Hallelujah. Stotra. Something is on somewhere. The live stream is on somewhere. Switch off the over there. All's in place. Amen. Ningale kartavine thane nokikondirikkumbol ella karyangalum nalla nere povu. The secret of happiness in the new covenant is look at Jesus. Amen. പുതിയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായ കാര്യം യേശുവിനെ തന്നെ നോക്കുക. If you look at yourself, you will fall into condemnation and you will never be satisfied with life. Even if you are sitting in the midst of the new covenant, there will always be something to be worried about. But tonight I tell you, let us learn to look at Jesus. അമേൻ. പുതിയ ഉടമ്പടിയുടെ നടുവിൽ നമ്മൾ ഇരിക്കുന്നെങ്കിലും വിശ്വസിക്കുന്നെങ്കിലും നമ്മൾ ഈ കർത്താവിനെ നോക്കുന്നില്ലെങ്കിൽ നമ്മൾ എപ്പോഴും നമ്മളിൽ തന്നെ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കും. Quickly turn with me to Joshua chapter 24 verses 2 and 3. അമേ യോശുവയുടെ പിന്നെ പുസ്തകം 24:2-3 നമ്മൾ വായിക്കുമ്പോൾ we read that last week or week before last about the life of Abraham. അമേൻ. കഴിഞ്ഞ ആഴ്ചയിൽ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയിൽ നമ്മൾ അബ്രഹാമിന്റെ ജീവിതത്തെ കുറിച്ച് അവിടെ വായിക്കുകയുണ്ടായി. Verse 3 says, and I took your father Abraham from the other side of the flood and led him throughout all the land of Canaan and multiplied his seed and gave him Isaac. അമേൻ. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങളുടെ പിതാവായ അബ്രഹാമിനെ നദിക്കക്കരെ നിന്ന് കൊണ്ടുവന്നു കനാൻ ദേശത്തൊക്കെയും സഞ്ചരിച്ച് അവന്റെ സന്തതിയെ വർദ്ധിപ്പിക്കുകയും അവനെ ഇസാക്കിനെ കൊടുക്കുകയും ചെയ്തു. Now listen, we spoke one message from this. അമേ, ഇത് ഈ വാക്യത്തിൽ നിന്ന് നമ്മൾ ഒരു വചനം കേൾക്കുകയുണ്ടായി. 2 Corinthians chapter 9 verses 8 I told you originally came from this. Paul had a revelation about the multiplication ability of God and I think he wrote to the Corinthian church and said, my God is able to make you abound in all that you do. The same thing you find here, the ability of Abraham to father a son was multiplied by God after leading him all through Canaan. Amen. Paulos Corinthile sabakku ezhuthunnathulla vajanathile ide vaakyangale quote cheyidukonde devathinte anugrahangale avare mel vanna pudhiya neemathinte sabayude mel varunnathu vilichu parayundayi adu Abrahamineyum tande santhathiyeyum anugrahichathayittulla. God increased the ability of Abraham. Amen. Devam Abrahaminte kaluvine vardhippichu. So Paul said, if God can increase the ability of Abraham in the old covenant, in the Abrahamic covenant, God can definitely abound your ability in Christ Jesus. Amen. പഴയ നിയമത്തിലെ അബ്രഹാമിന് കൊടുത്തതായിട്ടുള്ള സകല ആത്മീയ അനുഗ്രഹങ്ങളും അല്ലെങ്കിൽ ഭൗതിക അനുഗ്രഹങ്ങളും അതിനേക്കാൾ ഉപരിയാണ് ഇന്ന് പുതിയ നിയമത്തിൽ പുതിയ ഉടമ്പടിയിൽ വസിക്കുന്ന യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് നമുക്ക് അതിന്റെ സമൃദ്ധി ഏറ്റവും വലുതായിരിക്കുന്നതാണ്. People of God, God abounded Abraham's ability. Amen. Abrahaminte aa pragalbyam kalivu telivu kalivu. Amen. In the new covenant, God is able. Acha nirthi nirthi para. God is able. Amen. Devam avana kalivullavana. For what? Endala? To increase your ability to become prosperous. Amen. Nammalde kaluvale vardhippicha devathinte mahathvathinaki eduthu poyikkan devan nammale. Go to say that again. ഒന്നുകൂടെ പറയുന്നത്, this man is anointed. ഈ ദേവദാസൻ പിന്നെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടു. This man is anointed. ഞാൻ അനുഗ്രഹിക്കപ്പെട്ടു. All of you are anointed by God. നമ്മളെല്ലാവരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടു. But it is not enough that you are anointed, you must be abounding in the presence of God. അമേൻ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടവരാണ് അതുപോലെ അതിൽ വർദ്ധിച്ചു വരുന്നവരായിരിക്കണം. You get me, people of God. അമേൻ. And Paul tells the Corinthian church, God is able to do that for you. അമേൻ. പൗലോസ് കൊരിന്ത്യ സഭയോട് പറയുകയാണ്, യേശു ക്രിസ്തു അതിന് മതിയായവൻ, നിങ്ങളെ നിങ്ങളുടെ ആത്മീയ വർദ്ധനവ് വരുത്തുവാൻ അവൻ മതിയായവൻ. Where did Paul get that revelation from? അത് എവിടുന്നാണ് ആ വെളിപ്പാട് പൗലോസിന് ലഭിച്ചത്? From the life of Abraham. അമേ, ഇവിടെ അബ്രഹാമിന്റെ ജീവിതത്തിൽ നിന്നാണ് അത് ലഭിക്കുന്നത്. Did you get that, people of God? ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? Even if you study the Old Testament books, if you have the spirit of Jesus, you will be able to bring out New Testament revelations for your life. അമേ. നമ്മൾ പഴയ നിയമം പഠിക്കുകയാണെങ്കിൽ ആ ദൈവത്തിന്റെ അതിൽ
വ്യാപരിക്കുന്ന ആത്മാവിനാൽ പുതിയ നിയമത്തിലെ സകല സത്യങ്ങളും നമുക്ക് വെളിപ്പെട്ടു വരുവാനായിട്ട് ദൈവം സഹായിക്കും. I want you to know the New Testament is not about your tears and your crying and your loss. It is about goodness and the abundance of the goodness of God. Amen. പുതിയ നിയമത്തിലെ സകല അനുഗ്രഹങ്ങളും കരച്ചിലിനും കണ്ണുനീരിനും ഉള്ളതല്ല, എന്നാൽ സമൃദ്ധിയിലും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ആത്മാവിന്റെയും വല നിറവ് ആണെന്ന് മാത്രം. I want to speak to this church in Jesus' name. You and I are not called for eternal gloom, eternal doom, all the time crying and worrying. You are called for abundance and abundance and abundance in Jesus' name. Amen. നമ്മളെ സഭയായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികളായി വിളിക്കപ്പെട്ടിരിക്കുന്നത് എല്ലാം ഇപ്പോഴും കരഞ്ഞുകൊണ്ടും പ്രയാസപ്പെട്ടുകൊണ്ടും ദുഃഖിച്ചും ഇരിക്കുവാനല്ല, ദൈവത്തിൽ നിന്നുള്ള സന്തോഷവും സമാധാനവും സമൃദ്ധിയും എല്ലാം ഇപ്പോഴും നമ്മുടെ എല്ലാ കാര്യങ്ങളും ലഭിച്ച് അനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് ദൈവം നമ്മൾ വിളിച്ചിരിക്കുന്നു. After a while I immediately said, no, God is not taking us through a tough time. We refuse to accept any tough time. We want to get out of this tough time immediately. Man of God, I didn't tell you, it happened yesterday. Immediately God picked me out of that. Amen. Hallelujah. Yes. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ദേവാസിമാർ ഒരുമിച്ച് ഒരു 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 ടഫ് ടൈമിൽ കൂടെ കടന്നു പോകുന്നു എന്ന് ഒന്ന് പറഞ്ഞെങ്കിലും അതിനെ ദൈവം ഇമ്മീഡിയറ്റ് ആയിട്ട് ആത്മാവ് അതിനെ കവർ ചെയ്ത് അതിനെ അതിനെ ജമ്പ് ചെയ്ത് അതിൻ്റെ മുകളിൽ ചവിട്ടിക്കയറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇതിൻ്റെ അങ്ങനെ കൃപ നൽകി അതിന് ഉത്തരം പെട്ടെന്ന് ലഭിക്കുവാനിടയായി. Your normal life is a life of abundance and victory. Amen. നമ്മുടെ സാധാരണ ജീവിതം പോലും എന്നെന്നേക്കുമായി സമൃദ്ധമായിട്ടുള്ള ജീവിതമാണ് ദൈവം നമുക്ക് പറഞ്ഞു. And if you believe it starts now. Amen. അത് നമ്മൾ വിശ്വസിച്ചാൽ ഇപ്പോൾ അത് ആരംഭിക്കും. Because it starts in your spirit. Amen. അത് നമ്മുടെ ആത്മാവിൽ ആരംഭിക്കുന്നു. Don't wait for it to happen. It has already begun in your spirit. Amen. നമ്മുടെ ഉള്ളിൽ അത് ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. Jesus has completed it on the cross. Amen. അത് കർത്താവ് കാൽവരി ക്രൂശിൽ അത് ചെയ്തു കഴിഞ്ഞു. Tonight tell the Holy Spirit, Lord, God, please show me that complete work of Jesus in my life. Amen. നമുക്ക് ഇന്ന് രാത്രി കാലം ദൈവസന്നിധിയിൽ പറയാം, കർത്താവേ ആ ക്രൂസിൽ നീ ചെയ്തു തീർത്ത എല്ലാ മഹത്വത്തിന്റെ ശുശ്രൂഷയും ഞങ്ങളുടെ ജീവിതത്തിൽ അത് വെളിപ്പെടുത്തി തരുമാറാകണമേ. Hallelujah. Amen. So we come back to Abraham's life. I'm going to show you something else today. May God help me. Amen. ഇന്ന് രാത്രി കാലം അബ്രഹാമിന്റെ ജീവിതത്തിൽ വേറെ ചില കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. Look at this. Abraham was led for so many years, for about 24 years before Isaac came into being. Amen. Amen. അബ്രഹാമിനെ വാഗ്ദത്തം ചെയ്ത ഇസാക്കിനെ ലഭിക്കുവാൻ 24 വർഷം കഴിഞ്ഞിരുന്നു. How many years did Isaac take to get his twins? Amen. ഐസക്കിന്റെ ഐസക്കിനെ കുഞ്ഞുങ്ങളെ ലഭിക്കുവാൻ എത്ര നാൾ എടുത്തു? How many children did Isaac have? എത്ര കുഞ്ഞുങ്ങൾ ഐസക്ക് ഉണ്ടായിരുന്നു? They were twins, weren't they? Amen. അവർ രണ്ടുപേരല്ലേ? How many years did he take? എത്ര വർഷം അവർ എടുത്തു? Definitely not 25 years. No. He did not take 25 years. 25 varsham eduthilla. The time taken for Isaac to fulfill the promise was less than the time taken by Abraham. Amen. Abrahamine kodutha ayalla samayathine athrayum aavashyam vannilla pinne Isaacine thanne. Isaac was more productive than Abraham was. I'm comparing Isaac and Abraham. Listen to me, there is something beautiful here. Amen. Avade when Abrahamine Isaacine nokkumbol avare thalamuragalkku vendi avare when Isaacine Abrahamine podu kaathirikkende vannu. Somebody shout an amen with me. Amen. Hallelujah. Something the Lord is telling you something today. Amen. I know that. Athrikalam chila karyangal devan nammalodu sanskari. The next generation did not have to wait as much as the older generation. Amen. Pale thalamuragale pudhiya thalamurakke pale thalamurayude athrayum kaathirikkanda aavashyam varunnilla. Now remember, Abraham was a man who was taken from across the river. God spoke to him. He was an idol worshipper and he had to go through for 24 years before Isaac was given to him. Amen. Hallelujah. Abrahamine devan വിളിച്ചെങ്കിലും അദ്ദേഹം ഒരു പിന്നെ വിഗ്രഹാരാധനയായിരുന്ന നദിയുടെ അക്കരെ കരയിൽ ഉണ്ടായിരുന്ന ജനത്തിന്റെ നടുവിൽ വസിച്ചതുകൊണ്ട് അതിൽ നിന്ന് അദ്ദേഹം വിളിച്ച് പുറത്ത് കൊണ്ടുവന്ന് നദിയുടെ ഇക്കരെ കൊണ്ടുവന്ന് അവനെ അനുഗ്രഹിച്ച് ഞാൻ 24 വർഷം. But Isaac was a second generation who was born into a blessed Abraham. Amen. ഇസാക്ക് പിന്നെ അബ്രഹാമിനാൽ വാഗ്ദത്തം ചെയ്ത വാഗ്ദത്ത പ്രകാരം ജനിച്ച ഇതിലായിരുന്നു. Do you see the difference? Amen. Abraham was born to a not blessed father, Terah.
It took 24 years for him to be fruitful. Isaac was born to a father who was already blessed. More of God. Faster it happened. Amen. ഇസാക്കിന് പിതാവ് ദൈവത്താൽ വിളിക്കപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട പിതാവായിരുന്നു. എന്നാൽ അബ്രഹാമിന് ജാതികളിൽ നിന്ന് വിളിക്കപ്പെട്ട തയ്യാറായിരുന്ന ആയതുകൊണ്ട് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് അനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ സാധിച്ചത്. The more generations come, അമേൻ, കൂടുതൽ തലമുറകൾ വരുമ്പോൾ the more easier it becomes to get blessed by God. അമേൻ, എന്തുകൊണ്ടെന്നാൽ ദൈവ വിളി കേട്ട ദൈവ പിതാക്കന്മാരിൽ വളരുന്ന തലമുറകൾ എത്രയും വേഗത്തിൽ ദൈവസന്നിധിയിലേക്ക് കടന്നു. I told my daughters this morning when I got a revelation, I told them like this. അമേൻ, ഇന്ന് രാവിലെ സമയം എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാൻ ഇങ്ങനെ പറയുവാൻ ഒരു വെളിപ്പാട് ഉണ്ട്. I said, you don't have to go through the struggle papa and mama went. അമേൻ, ഞാനും നിങ്ങൾ മാതാപിതാക്കളായ ഞങ്ങൾ കടന്നുപോയ അത്രയും പ്രയാസങ്ങൾ കടന്നു. I said, we went through the law of Moses. അമേൻ, ഞാൻ what is this? We went chanda anu shemicha endra ana deshapettan. What if we don't, I told them, you don't have to study the law of Moses, you don't have to learn all this old testament stuff. I said, children, because your father is a blessed man, you don't have to carry all that burden. Trust in Jesus. അമേൻ, ഒരു കാര്യം വളരെ വ്യക്തമായി പറയട്ടെ, പഴയ പാരമ്പര്യങ്ങളുടെ കെട്ടുകളെ നമ്മൾ കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. പുതിയ നിയമത്തിലെ വിശ്വാസത്തിലെ കടന്നു വന്ന തലമുറകളുടെ മേൽ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി വളരെ. You are exposed to the best kind of worship in Jesus name. അമേൻ, നമുക്ക് ഏറ്റവും നല്ല വിധത്തിലുള്ള ആരാധന, ദൈവത്തെ ആത്മാവിശ്വാസത്തിൽ ആരാധിപ്പാനുള്ള ആ പദവി നമുക്ക് ലഭിച്ചു. Oh, I was born in a good church, good people, but they did not know the new covenant. അമേൻ, നമ്മളെല്ലാം ജനിച്ചു വളർന്നത് ഒരു നല്ല പാരമ്പര്യമുള്ള പിന്നെ സഭകളിലൊക്കെ. എന്നാൽ അവർ ദൈവത്തിന്റെ അനുഗ്രഹം അവർ മനസ്സിലാക്കിയിരുന്നില്ല. Hallelujah. I said, girls, get connected to Jesus in the right way. That's it. Don't worry about anything else. അമേൻ, നമ്മൾ നേരിട്ട് കർത്താവുമായിട്ടുള്ള നിരന്തര ബന്ധത്തിൽ നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ യാതൊരു കാര്യങ്ങളും നമുക്ക് തടസ്സമായി വരികയില്ല, ഒന്നും നമ്മൾ തടസ്സപ്പെടുത്തുകയില്ല. Hallelujah. Now look at the protection God gives to Isaac. അമേൻ, ഇവിടെ ഇസാക്കിന് ദൈവം കൊടുക്കുന്ന സംരക്ഷണം നോക്കുക. You know, in chapter 12, Abraham goes to Egypt. അമേൻ, അബ്രഹാം 12-ാമത്തെ അധ്യായത്തിൽ കാണുന്നു. He goes to Egypt. കടന്നു പോകുന്ന കാണുന്നു. The Holy Spirit doesn't tell anything to Abraham. He doesn't stop him. അമേൻ, പരിശുദ്ധാത്മാവ് അബ്രഹാമിനെ അവിടേക്ക് പോകുന്നതിന് തടഞ്ഞില്ല. But Abraham, just before Sarah is taken by Pharaoh, God goes there and protects Sarah and brings her out. Amen. Sarah Pharaoh pinne kondu poguna aa samayathe devam avade kadathu enna Sarah avadnu viduvichu kondu varunu. Look at Isaac's life. Enala Isaac's jeevitham nokka. Genesis 26:1-2, quickly, people of God, this is beautiful. Enna ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായത്തിലേക്ക് ഒന്ന് കടന്നു പോകുക. അവിടെ ഒന്നും രണ്ടും വാക്യത്തിലേക്ക് നോക്കുക. You see what is happening in the next generation. അവിടെ എന്താണ് അടുത്ത തലമുറയിൽ സംഭവിക്കുന്നത് കാണാം. You see, and there was a famine in the land beside the first famine that was in the days of Abraham. Isaac went unto Abimelech, king of the Philistines, unto Gerar. Verse 2 says, and the Lord appeared unto him and said, do not go down into Egypt, dwell in the land which I shall tell you of. Hallelujah. In chapter 12, I'll complete it. You're doing well. In chapter 12, Abraham had no guidance. He just goes to Egypt. But when it comes to the next generation, Amen. God is being more faithful. He comes to Isaac and says, no, I don't want you to make the same mistake which your daddy did. And Isaac is blessed because of that. Amen. Tonight I want you to know, our children do not have to make the mistake that we made, because we have a covenant with this God. He is faithful to take care of our children. ആമേൻ, ആമേൻ. പുതിയ നിയമത്തിന്റെ ഉടമ്പടിയിലുള്ള ദൈവമക്കളെ, നമ്മുടെ തലമുറകൾക്ക് നമ്മൾ കടന്നു പോയതിലുള്ള പാളിച്ചകളോ തെറ്റോ അവരുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ തക്കണം. ദൈവം ഓൾറെഡി തലമുറകളെ അനുഗ്രഹിച്ചിരിക്കുന്നത് ഇവിടെ ഇസാക്കിന്റെ ജീവിതത്തിൽ കൂടെ നമുക്ക് കാണാൻ സാധിക്കും. ആമേൻ, ഇന്ന് എന്റെ ജീവിതത്തിൽ കൂടെ ദൈവം ചെയ്യുന്നതിനുള്ള പ്രവചനം എന്തൊക്കെയാണെന്ന് ഞാൻ I have made mistakes in life. Do my children have to go the same way? അമേൻ, കർത്താവേ, ഞാൻ വിചാരിച്ചിട്ടുണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾ ഞാൻ കടന്നു പോയതുമായിട്ടുള്ള തെറ്റായ വഴിയിൽ കൂടെ കടന്നു പോകേണ്ട ആവശ്യങ്ങളുണ്ടോ? Sometimes I thought about my nephews, Sherwin and Shane. I said, Lord, you know, nephews sometimes get the character of uncles. I'm not a bad guy, but I said, I don't want them to make the mistakes which I made.
വിനുവിന്റെ മക്കൾ അല്ലെങ്കിൽ അങ്കിൾസ് നെവ്യൂസ് അനന്തരവന്മാർ ഞാൻ എനിക്കുണ്ടായ സ്വഭാവങ്ങൾ അവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാൽ അതിൽ കൂടെ അവർ കടന്നു പോകുവാൻ അനുവദിക്കരുത് എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് ഞാൻ ആയിരുന്ന കവനന്റിനേക്കാളും അല്ലെങ്കിൽ അതിന്റെ ഉടമ്പടിയെക്കാളും നല്ല ഉടമ്പടിയിലാണ് അവർ ഇന്ന് ഏറ്റവും നല്ല ഉടമ്പടിയുടെ കീഴിലാണ് നമ്മുടെ തലമുറകളെല്ലാം യേശുവിന്റെ കീഴിൽ തന്നെയാണ് ഉണ്ടാക്കിയ തെറ്റുകളെ കുറവുകളൊന്നും അവരുടെ ജീവിതത്തിൽ വരേണ്ട ആവശ്യമില്ല. Somebody shout an amen, people. Amen. When you are worried about your children, remember this message. Remember that you are in an eternal covenant with Jesus of Nazareth. Amen. നമ്മൾ മാതാപിതാക്കളായി നമ്മൾ യേശുവുമായിട്ട് നിരന്തര ബന്ധത്തിൽ നമ്മളെ ഒരു ദൈവസന്നിധി ഒരു കമനൻ്റെ ഒരു ജീവിതത്തെ സമർപ്പിച്ചതാകൊണ്ട് നമ്മുടെ തലമുറകളുടെ മേൽ ഇനി ഒരു ശാപവും വരുവാൻ അനുവദിക്കരുത്. Earlier when people used to call me for counseling, I used not only in our church, outside. I said, you know, don't worry, give it a little time. Her dad was like that, her mom was like that, we will pray for her. But today I know, if people call me for counseling, I will tell them one thing: don't worry about your father and grandfather and grandmother. Your son, your daughter has a covenant with God, because you have a covenant with Jesus. You don't have to, they don't have to make the mistake which you made. It is a truth, it is a fact in Jesus name. Amen. Hallelujah. Nammala devadasane parallel counseling vilikkumbol avare avarodu prathyamayittu parayunnathalla vachanam idana. നിങ്ങൾ വിശ്വാസത്തിലാണെങ്കിൽ, നിങ്ങൾ ദൈവവൈദ്യങ്ങളാണെങ്കിൽ, നിങ്ങളുടെ തലമുറകളുടെ മേൽ ഒരു ശാപവും നാശവും വരയത്തില്ല. നിങ്ങളുടെ കവനന്റെ കീഴിൽ, നിങ്ങളുടെ കുടക്കീഴിൽ അവരായിരിക്കുന്നതുകൊണ്ട് ദൈവം നിങ്ങളെ അവരെ അനുഗ്രഹിച്ചിരിക്കും. Here is the third comparison. Amen. ഇവിടെ മൂന്നാമത്തെ ഒരു കാര്യം പറയാം. Abraham was a farmer. Abraham was a warrior. Abraham used to till the ground. All those things are there. Amen. അബ്രഹാം ഒരു ഒരു വാരറായിരുന്നു, ഒരു കൃഷിക്കാരനായിരുന്നു. Yeah. All those things are there. എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. But only thing he was concerned about the fruit of his womb. Amen. എന്നാൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ള ചിന്ത അദ്ദേഹത്തിന്റെ തലമുറയെ കുറിച്ച് മാത്രമായിരുന്നു. He was a rich man also. അവൻ ആവശ്യമായിട്ടുള്ള സമ്പാദ്യങ്ങൾ എല്ലാം അവനുണ്ടായിരുന്നു. But when Isaac sowed, ഇസഹാക്ക് വിതച്ചപ്പോൾ, he had a better anointing than Abraham. Amen. ഇസാക്ക് നിലത്ത് വിതച്ചപ്പോൾ അബ്രഹാം ഉണ്ടായിരുന്നേക്കാൾ വളരെ 100 മടങ്ങ് അനുഗ്രഹത്തോടെ ദൈവം അവനെ അനുഗ്രഹിച്ചു. People of God, what was that special blessing? ആ അനുഗ്രഹം എന്താണ്? ആ പ്രത്യേക. Go to Genesis chapter 10. Amen. I'm sorry, Genesis chapter 26, 12. This is beautiful. Amen. Genesis 26:12. Look at this, people. Amen. ഇവിടെ നോക്കുക. Isaac sowed in the land. Amen. Hallelujah. Stotram. Isaac deshathu vidachu. Now listen, Abraham also did the same thing. Amen. Abraham angane thanne cheythu. But Isaac received in the same year 100% of what he sowed. Abraham did not get anything like that. Amen. Isaac vidacha adhe varshathe aandil thanne avane 100 meni vilavu kitti. Ennal Abraham vidachappol angane labhichilla. Do you know why? എന്തുകൊണ്ടാണെന്ന് അറിയാമോ? Because Abraham was in a covenant with God. Amen. Abraham ദൈവത്തോട് ഒരു ഒരു ഉടമ്പടിയിലായിരുന്നു. Now Isaac has come. Amen. രണ്ടാമത്തെ തന്റെ തലമുറ വന്നു. Isaac is closer to the fulfillment of God's plan for that family. Amen. ഇസാക്ക് കൂടുതൽ വാഗ്ദത്തത്തിന്റെ സന്തതിയായി വന്നതുകൊണ്ട് അത് ദൈവത്തോട് കൂടുതൽ അടുത്ത ആ നിയമപ്രകാരമുള്ളവനാണ്. Many countries they say like this, let us do something so that our children can eat well or sleep well. Amen. Can have good boarding. Tonight I tell you, you sow for yourself, keep for the children will be able to sow better and reap more than what you have done for them. Amen. Nammale nammada thalamurukku vendi sambandhichu vekkum namak shegarichu vekkum cheyunnathu avare koodala anugrahathode adine upayippan thakkanam devathinte parishuddha almava ivide anugrahikkunnathu kaanunnu. Hallelujah. Amen. Hallelujah. Take Abraham as the old covenant. Amen. Abrahamine palaya niyamam pole edukkuka. Take Isaac as the new covenant. ഇസാക്കിനെ പുതിയ നിയമത്തിന്റെ ആളായി കണ്ടെത്തുക. I have shown you the difference between the old covenant and the new covenant. I have reflected it to you. അമേ ഇവിടെ രണ്ട് പഴയ നിയമത്തിന്റെ വ്യക്തിയെയും പുതിയ നിയമത്തിന്റെ വ്യക്തിയെയും കാണിച്ച് അവരെ താരതമ്യം ചെയ്യുകയായി. The life and the testimony of Isaac is closer to your experience, my experience in the new covenant. അമേ ഐസക്ക് യേശു ക്രിസ്തുവിന്റെ ആ പുതിയ നിയമത്തിന്റെ അതിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. അബ്രഹാം ആണെങ്കിൽ പഴയ നിയമത്തിന്റെ. Number 1. Isaac received from the father everything by birth. Amen.
ഇസാക്കിന്റെ പിതാവിൽ നിന്ന് ജന്മന ലഭിച്ച കാര്യങ്ങളാണ് ലഭിച്ചത്. We also receive everything from God the Father when we are born again. നമ്മളെ പുതിയ നിയമത്തിന്റെ ആൾക്കാരായിരിക്കുന്നതുകൊണ്ട് നമ്മളെ പുതുജനം പ്രാപിച്ചു കഴിയുമ്പോൾ പിതാവിൽ നിന്ന് പുത്രനിൽ കൂടെ ലഭിച്ച സകല അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുന്നു. It is coming to you free because of the name of Jesus. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അവൻ വിശ്വസിച്ചുകൊണ്ട് കർത്താവിൽ നിന്ന് ഉള്ള എല്ലാ അനുഗ്രഹങ്ങളും സ്വർഗത്തിലെ സകല അനുഗ്രഹങ്ങളാലും ദൈവം നമ്മെ അനുഗ്രഹിച്ചു ക്രിസ്തുവിൽ. Look at verse 3 again. അവിടെ മൂന്നാമത്തെ വാക്യം വീണ്ടും നമുക്ക് നോക്കാം. What he says in verse 3 avade moonavathu vakyathil enna parayunu nokka. God tells Isaac like this, ame idu pole Isaacinode parayunu, I will perform the oath, the covenant, the promise which I swore unto Abraham your father. Today to every believer, God is speaking to you like this: whatever I promised, spoken to, vowed to my son Jesus, you are in inheriting all those things in Jesus' name. പിതാവായ ദൈവം പുത്രനിൽ കൂടെ നമ്മളോട് ഇന്ന് വയൽക്കാലം അവൻ നൽകുന്ന കൽപ്പന ഇതാണ്, പുത്രനിൽ വിശ്വസിച്ച നിങ്ങൾക്ക് ക്രിസ്തുവിൽ കൂടെ ഞാൻ സ്വർഗത്തിലെ സകല അനുഗ്രഹങ്ങളും പുത്രൻ നൽകിയ എല്ലാ അധികാരങ്ങളും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വെച്ചിരിക്കും. Like Isaac received from Abraham, you are receiving straight from Jesus of Nazareth. ആമേൻ. അബ്രഹാമിൽ നിന്ന് ഇസാക്ക് എങ്ങനെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചു അതിലപ്പുറമായി യേശു ക്രിസ്തുവിൽ നിത്യജീവനും മാത്രമല്ല ലോകത്തിലുള്ള സകലത്തിലും ക്രിസ്തുവിൽ ലഭിച്ച സകല അധികാരവും സകല അനുഗ്രഹങ്ങളും ക്രിസ്തുവിൽ കൂടെ നമുക്ക് പിതാവായി. When God looked at Isaac, he did not see Isaac, he saw Abraham. ആമേൻ. ദൈവം നോക്കിയപ്പോൾ ഇസാക്കിനെ അല്ല കണ്ടത്, അബ്രഹാമിനെയാ കണ്ടത്. So God remembered the oath he had made to Abraham. ആമേൻ. അന്നേരം പിന്നെ അബ്രഹാം ഇസാക്കിനെ കണ്ട ദൈവം അബ്രഹാമിനോട് ചെയ്ത നിയമത്തെ ഓർത്തു. And he said, because of Abraham my son Isaac I'll take care of you also. ആമേൻ. അബ്രഹാമിനോട് ഞാൻ ചെയ്ത നിയമം അനുസരിച്ച് ഞാൻ നിന്നെയും പരിപാലിക്കും. In the same way, അതുപോലെ തന്നെ, when God looks at you, നമ്മളെ ദൈവം നോക്കുമ്പോൾ how good and bad you are. ഐ മീൻ നമ്മൾ എത്ര കൊള്ളരാതരാണെന്നൊന്നും അവനെ നോക്കുന്നില്ല. Actually Isaac was a lazy fellow. Abraham was far better. But when God looked at Isaac, he did not look at Isaac, he looked at Abraham and said, because of Abraham, because of the oath I have for Abraham, I am going to bless you Isaac, I am going to be with you Isaac, I am going to be with your hands, I am going to bless you, you are going to have a hundredfold in Jesus name. Amen. Hallelujah. ഇസാക്കിനോട് നോക്കിയേച്ചേ പിതാവായ ദൈവം പറഞ്ഞു, ഞാൻ അബ്രഹാമിനോട് ചെയ്ത കവനന്റെ അനുസരിച്ച് ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു, അത് 100 മേനിയായിട്ട് നിനക്ക് തരുന്നു എന്ന് അവൻ കൽപ്പിക്കുകയുണ്ടായി. What a beautiful covenant. അതെന്തോ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഉടമ്പടിയാ. Did you know God the Father and Jesus Son made a covenant? ആമേൻ. യേശുക്രിസ്തുവും പിതാവായ ദൈവവും ഒരു വലിയ ഉടമ്പടി ചെയ്തിട്ടുണ്ട്. Everything of the Father now belongs to the Son. ആമേൻ. പിതാവായ ദൈവത്തിനുള്ള സകല അനുഗ്രഹങ്ങളും സകലതും പുത്രനായ യേശുക്രിസ്തുവിനുണ്ട്. He inherited everything. ആമേൻ. സകലതും അവന്റെ പിന്നെ സമ്പാദ്യമായി നേടിയെടുത്ത അവന്റെ അവകാശമായി. അവന്റെ അവകാശമായി. In the book of Hebrews it tells very clearly that Jesus the Son inherited everything. ആമേൻ. എബ്രായ ലേഖനത്തിൽ ഇങ്ങനെ തന്നെ പറയുന്നു, യേശുക്രിസ്തു പിതാവായ ദൈവത്തിന്റെ സകല അവകാശങ്ങളും നേടിയെടുത്തു. Did you know that this inheritance is yours and mine freely? ആമേൻ. യേശുക്രിസ്തുവിലുള്ള മക്കളായിരിക്കുന്ന നമ്മൾക്ക് അല്ലെങ്കിൽ യേശുക്രിസ്തു വിശ്വസിച്ച് നമുക്ക് ആ എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തന്നിരിക്കുന്നു വിശ്വസിക്കുന്നു. Do not think like the prodigal son. ആമേൻ. ആ മുടിയ പുത്രനെ പോലെ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ മനുഷ്യ പുത്രനെ പോലെ ആയി നമ്മൾ ചിന്തിക്കുക. Sometimes we tend to have the wrong idea of the prodigal son. What is that? ആമേൻ. അവിടെ ഒരു നമ്മുടെ മുടിയനായ പുത്രനെ പോലെ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. Far away from God the Father. അമ്മേ ഞാൻ അങ്ങ് ദൈവത്തിൽ നിന്ന് ഒരുപാട് അകന്നു പോയി. I have to come back to God. അമ്മേ വീണ്ടും ഞാൻ ദൈവസന്നിധിയിലേക്ക് കടന്നു വരണം. I have to rehearse what I'm all my confession. അമ്മേ ഞാൻ വീണ്ടും എൻ്റെ തെറ്റുകളെല്ലാം ഏറ്റു പറയണം. How many times have you been confessing, some of you? അമ്മേ എത്ര ദിവസം എത്ര പ്രാവശ്യം നമ്മൾ അങ്ങനെ കൺഫസ്. You make a mistake, you confess to God again and again and again. Tonight I want you to know that is the old covenant. Believe in the Lord Jesus Christ once and for all. That is all you require. Hallelujah. അമ്മേ ആമേൻ. ഹല്ലേലൂയ. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക. അവൻ കർത്താവായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറിയുടെ മുകളിൽ എല്ലാം ചെയ്തു കഴിഞ്ഞതുകൊണ്ട് വീണ്ടും വീണ്ടും നമ്മൾ വീണ്ടും അവന്റെ സന്നിധി ചെന്ന് ഏറ്റുപറയേണ്ട ആവശ്യമില്ല. I have seen the kindness of God even people who purposely try to make issues. I have seen God restoring them. He's so good.
അമേൻ. നമ്മുടെ കർത്താവായ ദൈവം വളരെ ശക്തിമാനും അല്ലെങ്കിൽ അവൻ കനിവുള്ളവനുമാ. ഏതൊക്കെ തെറ്റുകൾ ചെയ്താലും അവൻ എന്തൊക്കെ പാപത്തിൻ്റെ അതിൽ വീണാലും ദൈവം നമ്മെ വീണ്ടും വീണ്ടും സ്നേഹിച്ച് നമ്മളെ യഥാസ്ഥാനപ്പെടും. നമ്മുടെ ഓരോ സ്റ്റെപ്പുകളെയും നമ്മൾ മറന്നുകളും. ഞാൻ ഇത്രയും മാത്രം ഇത്ര വചനം വായിക്കണം, പ്രാർത്ഥിക്കണം, ഇതൊക്കെ ചെയ്യണം എങ്കിൽ മാത്രമേ കർത്താവിന്റെ പ്രാർത്ഥന കേൾക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എപ്പോൾ എവിടെ വെച്ച് പ്രാർത്ഥിച്ചാലും ദൈവം യേശു ക്രിസ്തുവിൽ കൂടെ നമ്മുടെ പ്രാർത്ഥനയെ സ്വീകരിച്ചിരിക്കുന്നു. Are you in a covenant relationship with God in Jesus Christ? That is the only question. Amen. ഒരേ ഒരു കാര്യം, യേശു ക്രിസ്തുവിൽ കൂടെ നമ്മൾ ഉടമ്പടിയിലാണോ എന്ന് മാത്രമേ അവൻ ദൈവം നോക്കുന്നുള്ളൂ. Hallelujah. Amen. So I have touched the first part of the message. Amen. ഞാൻ ആദ്യ ഭാഗം ഞാൻ ഓൾറെഡി പ്രസംഗിച്ചു. How do you know? I'm going to go to the second part of the message. അതിന്റെ രണ്ടാം ഭാഗത്തേക്ക് ഞാൻ കടക്കും. How do I know if I'm really in the new covenant? This is the question. Amen. എങ്ങനെയാണ് ഞാൻ പുതിയ നിയമത്തിന്റെ ആ ഉടമ്പടിയിലാണെന്ന് മനസ്സിലാക്കുന്നത്? When I preach this, there will be a deliverance today in the hearts and minds of many of you. അമേ, ഇന്ന് രാത്രി കാലം ഞാൻ ഇത് പ്രസംഗിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വലിയ വിടുതൽ നടക്കും. Because many of you need this inner healing. അമേ, ഇന്ന് നമ്മളുടെ എല്ലാവരെയും ഉൾ ഇന്നർ ഹീലിംഗ് അല്ലെങ്കിൽ ഉള്ളിൽ ആണ് സൗഖ്യം ആവശ്യമായി. Hallelujah. Amen. What is the mark of a new covenant? എന്താണ് പുതിയ നിയമത്തിലെ ചിഹ്നം അല്ലെങ്കിൽ അതിനുള്ള? You can sit in a New Testament church, sing songs, feel good, clap hands, still you may not be in the new covenant. I'm going to tell you how to choose it today. നമ്മൾ ഒരു പുതിയ നിയമ സഭയിലാണ് ഇരിക്കുന്നതെങ്കിലും ആ പുതിയ നിയമ സഭയുടെ ആ അനുഗ്രഹത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ പദവിയിൽ ആയി തീർന്നിട്ടില്ല എന്ന് പലപ്പോഴും ഞാൻ വെളിപ്പെടുത്തി. Hebrews chapter 4 tells us very clearly about something. എബ്രായ ലേഖനം നാലാം അധ്യായത്തിൽ അത് വെളിവാക്കുന്നു. This is a matter of our inner heart. അത് നമ്മുടെ ഹൃദയത്തെക്കുറിച്ചുള്ള ഒരു കാര്യമാണ്. The Bible says in the book of Hebrews, probably written by Timothy, it says, fear therefore, therefore it remains that there is a rest for the people of God. Fear that you may have fallen from that rest. Amen. കർത്താവിന്റെ നിത്യ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരു അവസരം നമുക്ക് ഇനിയും ഉള്ളതുകൊണ്ട് Hebrews 4:1 for me quickly. Just a word. It is not അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുവാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കയാൽ നിങ്ങളെ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ നാം ഭയപ്പെടുക. You know, are you with us, people of God? Okay, praise God. This is a mark to know if you're really in the new covenant. ഈ വാക്യത്തിൽ നമ്മൾ ശരിക്കും പുതിയ നിയമത്തിലാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ. Number 1, remember the new covenant is about promises, not about you being good and bad. Amen. പുതിയ നിയമത്തിലെ നമ്മൾ ആയിരിക്കുന്നതിന്റെ ഉദ്ദേശം ഇതേ ഉള്ളൂ, നമ്മളെ ദൈവത്തോട് നിരന്തരമായ ബന്ധത്തിലിരിക്കുന്നു. അതൊരു ഒരു covenant. You may have fallen today. You may have lost your temper today. You must have, may have an unforgiving attitude. And you forgot to ask God forgiveness. ക്ഷമ ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. ക്ഷമ ചോദിച്ചില്ലായിരിക്കാം. ഇറ്റ്സ് വെരി ഇമ്പോർട്ടന്റ് ഹൗ വി സ്പീക്ക് ദിസ്. ഇറ്റ്സ് വെരി ഇമ്പോർട്ടന്റ്. ബട്ട് ദ ക്വസ്റ്റ്യൻ ഈസ്, ഹാസ് ദാറ്റ് ബ്രോട്ട് യു ഔട്ട് ഓഫ് ദ റെസ്റ്റ് ദാറ്റ് ഗോഡ് ഹാസ് പുട്ട് ഇൻ യുവർ ഹാർട്ട്? അമ്മേ, നമ്മൾ ദേവസന്നിധിയിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉള്ളതായ സ്വസ്ഥത നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണമുണ്ട്. മെനി പീപ്പിൾ, സം ടൈം അഗോ സംബഡി ടോൾഡ് മീ, യു നോ, ഐ ഹാഡ് ടു ഗോ ആൻഡ് അപ്പോളജൈസ് ടു സംബഡി, ഐ ഹാഡ് നോ റെസ്റ്റ്, no peace till I went and asked forgiveness. I tell you, that is the real rest of God. Amen. ചിലർക്ക് ഇങ്ങനെ ഒരു ഇതുണ്ട്, വേറൊരുമായിട്ട് എന്തെങ്കിലും പ്രയാസമുണ്ടായാൽ ആ വ്യക്തിയുമായിട്ട് പോയി നേരിട്ട് സംസാരിച്ച് അത് നിരപ്പിൽ വന്നില്ലെങ്കിൽ സ്വസ്ഥത ഉണ്ടാകുന്നില്ല. അത് റിയലി അവരുടെ ജീവിതത്തിലുള്ളതാണ്. Do you know the Holy Spirit works? അവിടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നു. Can you think of a dove? അമേ, ഒരു just before a dove goes up or begins to fly, it flutters its wings. Amen. Dove varakkan thodangu allengi prav varakkan thodangunnu munpe adu ande ande chiraga adichu uyiru. You hear a fluttering sound, haven't you heard that? A fluttering sound. Amen. Avade chiraga adikkunnathulla oru shabdam avade namukku. The Holy Spirit is like that. Parishuddhaalum adu poleyana. He is very sensitive. Avan valare sensitive aayittulla. If I look at this man with disrespect,
ഒരു വ്യക്തിയെ ഞാൻ ഡിസ്റെസ്പെക്ട് ആയിട്ട് നോക്കിയാൽ the Holy Spirit is still there. അമേ പരിശുദ്ധാത്മാവ് അവിടെ ഉണ്ട്. Because God, the Holy Spirit knows I did it without thinking. അമേ ഞാൻ അത് ചെയ്തത് മനപൂർവ്വമല്ലാതെ ചെയ്തതാണ്. The Holy Spirit waits. അമേ പരിശുദ്ധാത്മാവ് അവിടെ നിൽക്കും. Telling me to apologize to God for that attitude. അമേ ആ എന്റെ ആ സ്വഭാവത്തിന് വേണ്ടി ദൈവത്തെ ഏറ്റു പറയാനാണ്. Supposing you have to go and apologize to somebody. അമേ നമ്മൾ വേറൊരു വ്യക്തിയോട് പോയി ക്ഷമ ചോദിക്കണം. The Holy Spirit is waiting for you to say that. Amen. Namala adu cheyvanayittu parishuddhaalmaavu wait chey. Then when the Holy Spirit says that it's not happening, he begins to flutter his wings. Amen. Adu sambhavikkunnillengil parishuddhaalmaavu thante shabdam avade velippeduthu. And then that is a sign for you to know that you are beginning to go into restlessness. Amen. Adu avade manasilakkunnathu ningale jeevithathile swasthatha nashtapiduvaanu. Somebody shout an amen. Amen. Hallelujah. But many people don't respond to this fluttering of the Holy Spirit. Amen. Parishuddhaalmaavinte aa chalanathe palappolum പലരും അതിനെ പ്രതികരിക്കാറില്ല. They move into another gear called self justification. ആമേൻ. എന്നാൽ പെട്ടെന്ന് നമ്മുടെ ഗിയർ മാറ്റി സ്വയനീതീകരണത്തിലേക്ക് പോകും. ഓക്കേ. And we say no, actually he doesn't deserve to be respected. ആമേൻ. അദ്ദേഹത്തെ അങ്ങനെ റെസ്പെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പിന്നെ that is okay. I just said it. I didn't mean to say like that. ആമേൻ. ഞാൻ അതുപോലെ പറയാണ്ട് ആഗ്രഹിച്ചിട്ടല്ല, അത് അങ്ങ് പറഞ്ഞു പോയി. Well, I wanted to know one thing. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഹോളി സ്പിരിറ്റ് ഇസ് എ പെർഫെക്റ്റ് ജെന്റിൽമാൻ. അവൻ പരിശുദ്ധാത്മാവ് എപ്പോഴും ഒരു പെർഫെക്റ്റ് ജെന്റിൽമാൻ. സോ ഹീ കീപ്സ് വെയിറ്റിംഗ്. അവൻ അത് പരിശുദ്ധാത്മാവ് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യും. യു നീഡ് ടു സെറ്റ് തിങ്സ് റൈറ്റ്. അവൻ നമ്മൾ ഒരുമിച്ച് അന്യോന്യം അത് സെറ്റിൽ ചെയ്യണം. ഹൗ ഡു വി സെറ്റ് ഇറ്റ് റൈറ്റ്? അത് എങ്ങനെ നമ്മൾ ചെയ്യുന്നത്? നോട്ട് ബൈ ടെല്ലിംഗ് സോറി എ മില്യൺ ടൈംസ് ടു ഗോഡ്. നോ. ആമേൻ. നമ്മൾ ദൈവത്തോട് 1000 പ്രാവശ്യം ക്ഷമ ചോദിക്കുന്നതല്ല. ലോർഡ്, I want to declare the cross of Jesus in that area right now. Amen. Kartave inike ninde kurishinde adayalam allengi ninne thanne aa sthanathe njan vekkuvan aagrahikkunnu. I am going to tell you something very important. You may not get it, some of you may not get it immediately, so I am going to tell it to you. Remember, if I sinned against this person, I go and apologize to him, his conscience will be okay, my conscience will be okay, but that does not mean that the Holy Spirit is totally satisfied with that. ആമേൻ. ഞാൻ ദേവദാസന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായാൽ ഇത് അന്യനും ക്ഷമ പറഞ്ഞാലും പരിശുദ്ധാത്മാവിന് ആ പറഞ്ഞ ലെവല് പരിശുദ്ധാത്മാവിന്റെ ആത്മാവിന്റെ താല്പര്യങ്ങൾ കൊത്തവണ്ണം ആകുന്നില്ല. യു നീഡ് ടു ബ്രിങ് ദി അറ്റോൺമെന്റ് ഓഫ് ജീസസ് ക്രൈസ്റ്റ് ഇൻ ടു ദാറ്റ് ഏരിയ. ആമേൻ. കർത്താവിന്റെ ക്രൂശീകരണത്തിന്റെ ആ ശക്തി അല്ലെങ്കിൽ ആ ആത്മീയമായിട്ടുള്ള തലത്തിലേക്ക് നമ്മൾ അതിനെ കൊണ്ടുവരണം. This is very important. I want you to listen very carefully. ഇവിടെ വളരെ ശ്രദ്ധയോടെ നിങ്ങൾ ശ്രദ്ധിക്കണമേ. If I just go and apologize, not about servants of God, I just apologize to my brother. Amen. If I don't bring the Jesus Christ there, I have a tendency to do it again and again and again. Amen. In other words, I will be in restlessness all the days of my life. Again, amen. Sinning, asking forgiveness, again going back, again sinning, again falling. This is known as restlessness in the spirit. But when you bring Jesus Christ there, once and for all, your tendency to sin is taken upon the cross and you're free. You are living in rest from that day. Amen. Hallelujah. നമ്മളെ നമ്മുടെ സഹോദരങ്ങളോടോ ആരോടെങ്കിലും വ്യക്തിപരമായിട്ടുള്ള ഇടപാടിൽ തെറ്റ് വന്നാൽ നമ്മൾ അതിൻ്റെ നടുവിലേക്ക് നമ്മൾ അന്യോന്യം ക്ഷമ ചോദിക്കുമ്പോൾ അതിൻ്റെ നടുവിലേക്ക് കർത്താവിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ആ പാപത്തിൽ വീഴാതെ കർത്താവ് ഓൾറെഡി അത് ആ പാപത്തെ മുഴുവനും ശാപത്തെ മുഴുവനും അല്ലെങ്കിൽ നമ്മുടെ കുറവുകളെ കാൽവരി ക്രൂശിൽ പൂർത്തീകരിച്ചതായതുകൊണ്ട് ദൈവം നമ്മെ അതിൽ ശുദ്ധീകരിച്ച് സ്വസ്ഥതയിലേക്ക് നടത്തും. ഹിന്ദുസ് ദേ അപോളജൈസ് ടു വൺ അനദർ. ആമേൻ. ഹിന്ദുസ് അന്യനും തെറ്റ് കണ്ടാലും അവർ മുസ്ലിംസ് ടു ദാറ്റ്. മുസ്ലിംസ് ചെയ്യും. ഓർഡിനറി ക്രിസ്ത്യൻസ് ടു ദാറ്റ്. സാധാരണ ക്രിസ്ത്യാനികൾ ചെയ്യും. ദാറ്റ് ഡസൻ്റ് സ്റ്റോപ്പ് ദം ഫ്രം റിപ്പീറ്റിംഗ് ദിസ്. ആമേൻ. എന്നാൽ അത് ആ പാപം വീണ്ടും ചെയ്യുവാൻ നമ്മളെ അതിൽ നിന്നും അവരെ മാറ്റുന്നില്ല. But there is only one place all this has been taken care of. Ame oradathu mathrame idellam complete aayittu maattuvan kaliyulla that is a cross. Adana yesuvinte cross. That is a spiritual way of being at rest. Ame aalmayika thalathil swasthatha anuvikkunna sthalam adana. Tonight I want you to come into that place. Ame indu raathri kaal ningal aa cross ilekku kadannu varuka. Pastor, how many times you have made a mistake normally? So many times I have made a mistake again and amen. Again and again the same mistake. That is because that rest of the cross has still not come in that area. Amen.
നമ്മൾ വീണ്ടും വീണ്ടും തെറ്റുകളെ ചെയ്യുന്ന ഒരേ തെറ്റുകൾ ചെയ്യുമ്പോഴും അതിനകത്ത് ഒരു കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ആ സ്ഥാനത്തേക്ക് കുരിശിനെ നമ്മൾ ഒരു ഒരു വിധത്തിലും കൊണ്ടുവന്നിട്ടില്ല, അതിനെ സ്വീകരിച്ചിട്ടില്ല. We are just good people. I mean, നമ്മൾ നല്ല ആൾക്കാരായിട്ട് ജീവിക്കുന്നു. Do you know good people? There are good people in the world. ഈ ലോകത്തിൽ നല്ല നല്ല ആൾക്കാർ ഒരുപാട് ഉണ്ടെന്ന് അറിയാം. You know, if you work for all of some of you are working or you go to a shop, supposing you know accidentally somebody comes and hits you, they say, oh, I'm sorry, I didn't mean to hurt that. They don't have to be Christians, they can be any person. They're just being good people. They say, I'm sorry, forgive me, like that, they say and go. That is not Christianity. Christianity is deeper. God does not want you to do that again. Once and for all, wants you to settle it on the cross, because Jesus has already settled all this on the cross. Amen. നമ്മളെ പുറത്തെ എവിടൊക്കെ പോയാലും നമ്മളെ ഷോപ്പിംഗിനൊക്കെ പോകുമ്പോൾ നമ്മളെ ആരെങ്കിലും വന്നെന്ന് അറിയാതെ തട്ടിയാൽ അവർ സോറി പറഞ്ഞുവെച്ച് ക്ഷമ വെച്ചിട്ട് പോകും. പക്ഷെ അവർ അതിൻ്റെ അതുപോലെയല്ല ക്രിസ്തീയ ജീവിതത്തിൻ്റെ ദൈവസാന്നിധ്യം നമ്മൾ ക്ഷമ ചോദിക്കുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യം അതിൻ്റെ നടുവിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തെയും അതുപോലെ തന്നെ പാപത്തെയും അത് ഇനിയും വീണ്ടും ആവർത്തിക്കാതെ പുറത്താക്കണം. അവരുടെ പരിശുദ്ധാത്മാവിനാൽ നമ്മളെ ശക്തീകരിക്കും. That is one mark of rest. അതാണ് ഒരു വിധത്തിലുള്ള സ്വസ്ഥത. And this rest is a promise for the new covenant people. Amen. സ്വസ്ഥത പുതിയ നിയമത്തിന്റെ ഒരു വാഗ്ദത്തമാണ്. Amen. സ്വസ്ഥത പുതിയ നിയമത്തിന്റെ വാഗ്ദത്തമാണ്. Remember, the new covenant doesn't go by your good and bad. The new covenant goes by promises. Amen. പുതിയ നിയമത്തിന്റെ പിന്നെ വചനം വാഗ്ദത്തത്താൽ നടക്കുന്നതാണ്. Hallelujah. Amen. Not by good and bad. Amen. നമ്മുടെ നന്മയോ തിന്മയോ കണ്ടിട്ടല്ല. The Mosaic covenant went by good and bad. Amen. എന്നാൽ മോശയുടെ ഉടമ്പടിയിൽ അല്ലെങ്കിൽ ആ നിയമത്തിൽ അതിനകത്ത് നല്ലതും തീയതും അവർ നമ്മുടെ പ്രവർത്തനത്തിൽ. But the new covenant is not about how good you are or bad you are holding on to the promises of God. Amen. പുതിയ നിയമത്തിന്റെ ഉടമ്പടിയിൽ കർത്താവിനെ യേശുവിനെ നമ്മൾ എത്രമാത്രം പിടിച്ചു നിൽക്കുന്നുവോ അതാണ് ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹം. വേറെ പഴയതോ പുതിയതോ അല്ലെങ്കിൽ പിന്നെ ബാഡോ നല്ലതോ എന്നുള്ളത്. Now look at this. There is a promise here in the new covenant. ഇവിടെ ഒരു വാഗ്ദത്തം നമുക്ക് കാണാം. It says a promise. Say with me, promise. ആമേ. Promise എന്ന് പറയാം. This promise is given to all of God's children. ആമേ. ഇതെല്ലാം ദൈവജനത്തിന് നൽകിയിരിക്കുന്നതാ. What is that promise? വാഗ്ദത്തം എന്താണ്? That promise is to enter into the rest of God. ആമേ. ദൈവത്തിന്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുക. Now from the community I was brought up in, eternal rest meant when you die you will be in eternal rest. Amen. Avade swasthatha nu parayana namme njangal vishwasichathayulla sabayil allengil nammal niyichirunnathayulla sahajaryangalil nammal vishwasichirunnathu nammal maricha swasthathilekku praveshikkuka ennalladarunnu. That is right. അത് സത്യമാ. യു സീ ഓൾ ദീസ് ടൂം സ്റ്റോൺസ് വേർ പീപ്പിൾ റൈറ്റ് യു നോ മണത്തിപ്പറമ്പിൽ ഇത്താപ്പിരി എൻറേഡ് ഇൻ ടു ഇറ്റേണൽ റെസ്റ്റ് ആൻഡ് ദാറ്റ് ഇസ് ദ വേ വി ഗ്രൂ അപ്പ്. സംബഡി, ഐ ഡോണ്ട് നോ ഹു, മണത്തിപ്പറമ്പിൽ ഇത്താപ്പിരി സംബഡി. പിന്നെ നമ്മുടെ ശവകുടീരത്തിന്റെ മേൽ ഇവർ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുന്നു പറയണ്ട എഴുതി വെക്കാൻ. ആൻഡ് ഓൾ ഓവർ ദ വേൾഡ് ഫോർ ക്രിസ്ത്യൻസ് ദേ റൈറ്റ് ഓൺ ദ ടൂം സ്റ്റോൺ റെസ്റ്റ് ഇൻ പീസ് RIP. ആമേ. ലോകമൊട്ടാകെയുള്ള ക്രിസ്ത്യൻസിന്റെ കല്ലറയുടെ മുന്നിലത്തെ കല്ലറ എഴുതി വെക്കും RIP, rest in peace. So I grew up thinking you can have rest in the heart only when you die. Amen. നമ്മുടെ ഹൃദയത്തിൽ സ്വസ്ഥത മരിക്കുമ്പോൾ മാത്രമേ ഉണ്ടാകുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചു. But the Bible says something else in the new covenant. അമേ. പുതിയ നിയമത്തിൽ ദൈവത്തിന്റെ വചനത്തിൽ അതിനെ വ്യക്തമായിട്ട് വേറെ. When you accept Jesus Christ, immediately you enter into the promise which is the rest of God. അമേ. നമ്മൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആ നിമിഷം മുതൽ കർത്താവിലുള്ളതായുള്ള സ്വസ്ഥത നമ്മളിലേക്ക് നമ്മൾ അതിലേക്ക് പ്രവേശിക്കുക. So people of God, if your heart is still not at rest today, enter into that rest in Jesus name. Amen. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ആ സ്വസ്ഥത ലഭിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് രാത്രി കാലം ആ സ്വസ്ഥതയിലേക്ക് ദൈവം നിങ്ങളെ വിളിക്കുന്നു. Hallelujah. What is the beauty of the rest of God? അത് ആ സ്വസ്ഥതയുടെ അനുഗ്രഹം എന്താണ്? Number 1, go to Genesis chapter 2:1. Amen. Genesis 2:1. Two things happened there in the rest of God. അവിടെ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. Number 1, you are sanctified in the day of rest. Amen. അവിടെ നമ്മളെ 2:2 അടുത്ത സ്വസ്ഥതയിലേക്ക് പ്രവേശിപ്പിക്കുന്നു. Look at this. ഇവിടെ നോക്കിയാട്ടെ. On the seventh day God ended his work. He rested on the seventh day from all the work he had made. Verse 3. Go to verse 3.
And then God blessed the seventh day and sanctified. Two things happened during the rest of God. Amen. ദൈവത്തിന്റെ സ്വസ്ഥതയുടെ സമയത്ത് രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, God blessed the seventh day, അനുഗ്രഹിച്ചു. ഏഴാമത്തെ ദിവസത്തെ അനുഗ്രഹിച്ചു. And he sanctified it. ശുദ്ധീകരിച്ചു. As soon as you are born again. God does two things for you. God blesses you. And he sanctifies you. Not by what you do, but what by the complete work of Jesus on the cross. Jesus said it is finished. When Jesus said it is finished, we believed that. When we believed that, you know what happened? നമ്മൾ വിശ്വസിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് അറിയാമോ? The works, the complete works of God came to your spirit in the name of Jesus. ആമേൻ. നമ്മൾ വിശ്വസിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തു കാൽവറി ക്രൂശിൽ ചെയ്ത എല്ലാ കാര്യങ്ങളും വിശ്വാസത്തിൽ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കും. That is how you entered into the rest. ആമേൻ. അങ്ങനെയാണ് നമ്മൾ ദൈവത്തിന്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കും. In that rest God did two more things for you. ആമേൻ. ആ സ്വസ്ഥതയിൽ രണ്ട് കാര്യങ്ങൾ കൂടെ ദൈവം ചെയ്തു. Good acha. Number 1, Ephesians 1, he has blessed you with all blessings in the heavenly places in Christ. It happened the day you were truly born again. ആമേൻ. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച നാളിൽ സ്വർഗ്ഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും പിതാവായ ദൈവം നമ്മെ അനുഗ്രഹിച്ചു. And then in Hebrews chapter 10 you see once and for all he has sanctified you with his precious blood. ആമേൻ. എബ്രായം 10-ാം അധ്യായത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു, ഒരിക്കലായി കർത്താവിന്റെ യാഗത്താൽ നമ്മളെ പൂർണ്ണമായി നീതീകരിച്ചു കഴിഞ്ഞു. Hallelujah. Amen. Now on these three spiritual blessings you and I are going forward. ആമേൻ. നമുക്ക് ലഭിച്ച ഈ മൂന്ന് ആത്മീയ അനുഗ്രഹങ്ങളാലും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. People of God, if you are born again, you are in the rest of God. ആമേൻ. നമ്മൾ വീണ്ടും ജനനം പ്രാപിച്ചെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ സ്വസ്ഥതയിൽ തന്നെയാണ്. But if you have fallen away from the rest of God, it is because of unbelief. ആമേൻ. നമ്മൾ ആ വിശ്വാസത്തിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്, വീണു പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ അവിശ്വാസം കൊണ്ട് മാത്രം. The church, the Hebrew church fell away from grace. ആമേൻ. എബ്രായ സഭ അങ്ങനെ ദൈവത്തിന്റെ സ്വസ്ഥതയിൽ നിന്ന് വീണുപോയി. Because they fell from the grace of God, they began to do their own works. ആമേൻ. അവരെ ദൈവത്തിന്റെ സ്വസ്ഥതയിൽ നിന്ന് വീണു പോയതുകൊണ്ട് അവരുടെ സ്വന്തം പ്രവൃത്തിയിൽ അവരെ മുന്നോട്ട് പോകാനിടയായി. You know, a lot of people do a lot of fasting and prayer when they have bad conscience. ആമേൻ. നമ്മുടെ മധ്യത്തിലും ഈ ദിവസങ്ങളിൽ നമുക്ക് എന്തെങ്കിലും പ്രയാസം തോന്നിയാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ഉപവാസത്തിലും പ്രാർത്ഥനയിലിരിക്കും. Only thing you need to do, go and confess it to God. That's very simple. ആമേൻ. ഒരു കാര്യം, ഒറ്റ കാര്യം ചെയ്താൽ മതി. ദൈവസന്നിധിയിലേക്ക് അതിനെ നേറ്റ് പറഞ്ഞ് നമ്മൾ അവന്റെ സന്നിധിയിൽ ചെന്നാൽ മാത്രം മതി. You know, I want you to know this truth very clearly. I know a man of God is nearing 80 years old. ആമേൻ. 80 വയസ്സ് പ്രായത്തോളം അടുക്കുന്ന ഒരു ദേവദാസനെ എനിക്കറിയാം. Suddenly he was plucked away from the ministry. ആമേൻ. പെട്ടെന്ന് അദ്ദേഹത്തെ തന്റെ വേലയിൽ നിന്ന്, ദൈവവേലയിൽ നിന്ന് പറിച്ചെടുത്തു. He has an imaginary disease. ആമേൻ. അദ്ദേഹത്തിന് ഒരു പ്രയാസം, ബുദ്ധിമുട്ടിന്റെ പ്രയാസമുണ്ട്. He was taken to many doctors. ആമേൻ. പലവിധമായ ഡോക്ടേഴ്സിന്റെ അടുത്ത് അദ്ദേഹത്തെ കൊണ്ടുപോയി. Doctors in America, doctors in India, everybody has one thing to say. They all say, Pastor, your health is perfect. There is nothing wrong with you. ആമേൻ. എല്ലാ ഡോക്ടേഴ്സും അദ്ദേഹത്തിന് കൊടുത്ത റിപ്പോർട്ട്, നിന്റെ ആരോഗ്യത്തിന് യാതൊരു കുഴപ്പവും ഇല്ല, എല്ലാം പെർഫെക്റ്റ് ആണ്. I had a privilege of ministering to him. ആമേൻ. അദ്ദേഹത്തെ സുശ്രൂഷിപ്പാൻ എനിക്ക് ഒരു സമയം ലഭിച്ചു. The Lord spoke to him through me. ആമേൻ. അതോടെ ദൈവം എന്നിൽ കൂടെ സംസാരിച്ചു. I said, man of God, such and such a day, such and such a time, you did not do something which you should have done. The Lord is telling you to repent. ആമേൻ. കർത്താവ് ദൈവദാസനോട് ഒരു കാര്യം പറഞ്ഞത് ആ സമയത്ത് അദ്ദേഹം ചെയ്യാൻ ഇടയായില്ല, അത് മുഖാന്തരം വന്ന പ്രയാസമാണ്, അത് ദൈവസ്ഥനെ ഏറ്റു പറഞ്ഞാൽ മതി. He said, I will say that. ആമേൻ. ഞാനത് പറയാം. And I, he said, give me time till December. ആമേൻ. ഡിസംബർ മാസം വരെ എനിക്ക് അതിനുള്ള സമയം തരണം. I said, that is between you and God. I told you what God has told you. ആമേൻ. എന്നോട് ദൈവം പറഞ്ഞത് ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞു. അത് സമയമെടുക്കുന്നത് ദൈവവും നീതുമായിട്ടുള്ള ബന്ധം. For 1.5 days he was totally okay. ആമേൻ. ഒന്നര ദിവസം കൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പൂർണ്ണ സൗഖ്യത്തെ ലഭിക്കും. But again I heard a report that he is back into the place where he is. ആമേൻ. വീണ്ടും അദ്ദേഹം He's gone
വീണ്ടും ആ ദേവദാസന് സുഖമില്ലാതെ ആയെന്ന് ഞാൻ കേൾക്കുകയാണ്. കർത്താവെ, ഞാൻ അദ്ദേഹത്തെ ശുശ്രൂഷിക്കണമെങ്കിൽ നീ അവിടുന്ന് വീണ്ടും അതിന് വാതിൽ തുറക്കണം. Because this man is out of rest. അമ്മേ, ഒരു കാര്യം, അദ്ദേഹത്തിന് ഉറക്കമില്ല. No. He is out of spiritual rest. സ്വസ്ഥതയിൽ നിന്ന് വിട്ടുപോയി. ദേവ ആത്മീയ സ്വസ്ഥതയിൽ നിന്ന് അദ്ദേഹം വിട്ടുപോയി. Instead of saying, telling God, Lord, give me time, I will rectify it, he is still beating around the bush. അമേൻ. അദ്ദേഹം എന്നാൽ ദൈവസന്നിധി അത് ഏറ്റു പറഞ്ഞ് ഞാൻ അതിനുള്ള സമയം കണ്ടെത്തി അതിനെ ഞാൻ ചെയ്യാമെന്ന് ദൈവസന്നിധി ഏറ്റില്ല. ഇപ്പോഴും അതിന് ബുഷ് ലോർഡ് പാസ്റ്റേഴ്സ് ആർ ഗോയിംഗ് ടു ഹൗസ് ഫാസ്റ്റിംഗ് പ്രെയർ ദിസ് പ്രെയർ ദാറ്റ് പ്രൊഫസി വാട്ട് ഈസ് ദ പോയിന്റ് ഓഫ് ഓൾ ദീസ് തിങ്സ് പീപ്പിൾ ഡു എ ലോട്ട് ഓഫ് തിങ്സ് ലൈക് ദിസ് വെൻ ദെയർ കോൺഷ്യൻസ് ഇസ് നോട്ട് റൈറ്റ് ബിഫോർ ഗോഡ് ഇൻസ്റ്റെഡ് ഓഫ് സിംപ്ലി ടെല്ലിംഗ് ഫാദർ ഐ മിസ് സോ മെനി ഓപ്പർച്യൂണിറ്റീസ് ഐ ഷുഡ് നോട്ട് ഹാവ് ലെഫ്റ്റ് ദാറ്റ് പ്ലേസ് ഐ കെയിം ടു ദ റോങ് പ്ലേസ് ഐ എം സോറി അബൌട്ട് ഇറ്റ് ദാറ്റ് ഈസ് ഓൾ ഗോഡ് വാണ്ട്സ് ഫ്രം അസ് ഇൻസ്റ്റെഡ് ഓഫ് ദാറ്റ് പീപ്പിൾ വിൽ ബീറ്റ് അറൌണ്ട് ദ ബുഷ് ദേ വിൽ കോൾ പ്രോഫിറ്റ്സ് അക്കോർഡിംഗ് ടു ദെയർ ലൈക്കിംഗ് ദേ വിൽ കോൾ വൺ പാസ്റ്റർ ഹി വിൽ ടെൽ ദ ട്രൂത്ത് ഹി ഡസന്റ് ലൈക്ക് ദ പാസ്റ്റർ ഹി വിൽ കോൾ another prophet. Finally God will send them prophets who they what they like to hear and they live in eternal problem. Let it not be spoken about us. Simply let us get back to the rest of God. Amen. നമുക്ക് കേട്ട വചനപ്രകാരം അദ്ദേഹം പല കാര്യങ്ങളിൽ മറ്റുള്ളവരെ വിളിച്ച് വീണ്ടും അതിനാലോചന ചോദിക്കുകയും അതിനെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തെ ദേവസ്ഥാനത്തിൽ ചെല്ലേണ്ട പോലെ ചെല്ലാതെ സ്വസ്ഥത നഷ്ടപ്പെട്ട് വീണ്ടും അസ്വസ്ഥനായി ആരോഗ്യമില്ലാതെ ഇരിക്കുന്ന അവസ്ഥയിൽ. സിമ്പിൾ തിങ് വെറും ഒരു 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 വളരെ നിസ്സാരമായ കാര്യം. ലോർഡ്, I want to come back to that rest. Amen. Kartave, njan ee swasthale kadannu varunnu devasani paam. How many of you want that? Amen. Namakku devasanilekku. Let me ask a question to you now. Nammal nammalod devadas. How many of you really think that you are flowing in the anointing you should be flowing in? Amen. Nammalil nammale devam aagrahikkunna pole nammal deva aathmavinil olugunnundo ennu nammal. How many of you are sure? Ethra perku orappundu devam aagrahikkunna olukil ningal olugunnundo orappundu? Amen. Ethra perku orappundu? Amen. Hallelujah. I want you to know something. Amen. Till you come to that rest. Amen. നമ്മൾ ആ കർത്താവിന്റെ ആ സ്വസ്ഥതയിലേക്ക് കടന്നു വരുന്നു. Wherever you go, whatever you do, whoever prays for you, whoever gives you the prophecy, until you come into the rest of God, nothing is going to happen. Amen. നമ്മളെ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മറ്റുള്ള അനുഗ്രഹങ്ങളോ അല്ലെങ്കിൽ പ്രവചനങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ മറ്റ് പ്രാർത്ഥനകളോ ഒക്കെ ഉണ്ടായാലും യേശു ക്രിസ്തുവിന്റെ അല്ലെങ്കിൽ ദൈവത്തിലെ ആ സ്വസ്ഥതയിലേക്ക് നമ്മൾ കടന്നു വരുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഒരു മുൻപോട്ടുള്ള യാത്രയും സാധ്യമല്ല. The church in Hebrews are spoken of three things this man writer tells him. Three things. I'm going to quickly tell you those three things we're going to pray. How to get back to the rest of God. Amen. കർത്താവിന്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുവാൻ എബ്രായ ലേഖനൻ പറഞ്ഞതായുള്ള മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെക്കട്ടെ. Let's quickly look to Hebrews chapter 4:11. Amen. എബ്രായ ലേഖനത്തിന്റെ നാലാം അധ്യായം അതിന്റെ 14-ാമത്തെ വാക്യം നോക്കാം. The writer says, let us labor to enter into that rest, lest any man fall after the same example of unbelief. അവിശ്വാസം. അവിശ്വാസം. അതുകൊണ്ട് ആരും അനുസരണക്കേടിന്റെ സമദൃഷ്ടാന്തത്തിന് ഒത്തവണ്ണം വീഴാതിരിക്കേണ്ടതിന് നാം അവന്റെ സ്വസ്ഥതയെ പ്രവേശിപ്പാൻ ഉത്സാഹിക്കുക. ടിപ്പിക്കൽ മലയാളം ട്രാൻസ്ലേഷൻ, ഇംഗ്ലീഷ് സേസ് അൺബിലീഫ്, മലയാളം സേസ് ഡിസൊബീഡിയൻസ്. അൺബിലീഫ് ഇസ് റൈറ്റ്. ആമേൻ. അവിശ്വാസമാണ് ഇവിടെ അനുസരണക്കേടിനേക്കാളും നല്ല. ഡിസൊബീഡിയൻസ് കംസ് ഫ്രം അൺബിലീഫ്. ആമേൻ. അവിശ്വാസം വരുന്നത് അനുസരണക്കേട് അവിശ്വാസത്തിൽ നിന്ന് വരുന്നതാ. ഓക്കെ, അവിശ്വാസത്തിൽ വരുന്നത്. സോ സ്റ്റെപ്പ് നമ്പർ 1, വാട്ട് ഐ ടെൽ യു ടുഡേ, ജസ്റ്റ് ബിലീവ് that you need to enter into the rest of God. Believe that God wants to put you into the rest of God. Amen. ningale nammal vishwasikkya kartavu nammale avante swasthalekku praveshippan aagrahikkunnu. Believe he is waiting to pull you in if you are outside of the rest. Amen. nammal aa swasthalinu porthaanengil devu namme adilekku kondu varuvaan. Today get into the rest of God. How many people say yes, I want to get into the real rest of God? Amen. njan indu raathri kaalam devathinte aa swasthalekku praveshippan. If you are in the rest of God, the power of God will go into flow from you. Your Amen. Prayer life will be different. You will be so confident about God personally. Amen. Nammala swasthathilekku praveshichu kaniyal nammada prarthanayata nammada jeevithamayate adinte pravartanangalil valare vyathasam undaagum. Devathinte aathmavinte shaktiyode nammal ella karyangal cheyyum. Here is point number 2 for us to enter into the rest of God. Amen. Rendamathe vena yesu devathinte swasthathilekku praveshikkunna rendamathe it is given immediately after that verse 12.
അമ്മേ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമുക്ക് കാണുന്നു. Church, can you read it with me quickly? അമ്മേ അത് നമുക്ക് വായിക്കാൻ സാധിക്കും. For the word of God is quick and powerful and sharper than any two-edged sword, piercing even to the dividing asunder of soul and spirit and of the joints and marrow, and is a discerner of the thoughts and intents of the heart. That means, are you ready to come under the word of God? അമ്മേ അവിടെ ഈ വചനത്തിൽ കൂടെ നമ്മളോട് ചോദിക്കുന്നത്, നിങ്ങൾ ദൈവവചനത്തിന് കീഴ്പ്പെട്ടിരിക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? Sometime ago, a lady, an auntie of my family asked me, she came to know that I was baptized and all that. She's from a Marthoma background. She said, please tell us also if there is something wrong with us. I said, why should I tell you what is wrong with you? You should be able to know what is wrong with you, because the word of God clearly tells you what exactly is wrong with you. You don't need a pastor. You don't need a prophet. The word of God is greater than any pastor or prophet, because the word of God is a discerner of your thoughts and the intents of your heart. Amen. ഇവിടെ ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യം ഉള്ളതായി ഇരുവായത്തിലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയ പ്രാണനെയും ആത്മാവിനെയും സന്ധിവചകളെയും വേർപിടിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയങ്ങളുടെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതും ആകുന്നു. ഈ വചനം നമ്മുടെ എല്ലാവിധ കർത്താവിന്റെ പൂർണ്ണതയിലേക്ക് നമുക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാൻ നമുക്ക് മനസ്സുണ്ട്. പല പാസ്റ്റേഴ്സ് ഇവിടെ കടന്നു വന്നവര് പലരും പറഞ്ഞിട്ടുണ്ട് നല്ല ഒരു സഭയാണ്. അതുകൊണ്ട് ഞാൻ അതിന് നന്ദി പറയും. There is something the Lord is telling me. He asked me gently, do you mind if I tell you? I said, Pastor, I don't care what you tell me. If you want the Lord to tell me, I am ready to accept. He asked me again, do you mind my tip? Please don't get offended. I said, there is no offense in the kingdom of God. Speak to me what the Lord told you. And he told me something. I said, Pastor, you are right. And I said, Lord, I went back to the Lord. I didn't kick the pastor. I didn't go around telling nonsense about him, because it hurt me. It hurt my, you know, my ego. You know, and then I said, Lord, I thank you for your faithfulness, because you were kind enough to tell me where I should correct myself. Once that was cleared, my life began to go in another level of anointing. Those who understand it, lift your hands and praise God. Amen. Hallelujah. നമ്മൾ ദേവസ്ഥാന വേറൊരു ദൈവവാസം ഇവിടെ കടന്നു വന്ന ദൈവവാസം 2013 ഒരു കാര്യം തൻ്റെ അനുഭവത്തിലേക്ക് പറയുവാനിടയായി. അത് തനിക്ക് കറക്റ്റ് ചെയ്യുവാനുള്ള ജീവിതത്തിലെ ചില കാര്യങ്ങൾ നിരപ്പ് വരുത്താൻ, ദൈവസന്നിധി നിരപ്പ് വരുത്താൻ ദൈവം ഇടയാക്കി. അതോടുകൂടി തൻ്റെ ആത്മീയ ലെവലിൽ ദൈവം വളരെ ശക്തമായിട്ട് ഉന്നതിയിലേക്ക് നയിച്ചു. The word of God is a discerner of your thoughts. അമ്മേ നമ്മുടെ ദൈവവചനം നമ്മുടെ വിചാരങ്ങളെ ചിന്തനങ്ങളെയും മുറിക്കുന്നു. Bring your hearts right under the word of God. അമ്മേ ദൈവവചനത്തിന്റെ കീഴിലേക്ക് നമ്മുടെ ഹൃദയത്തെ കൊണ്ടുവരിക. Tell the Holy Spirit to speak to your heart when you study the word of God. Don't wait for a prophet or a pastor. Those things come later. അമ്മേ നമ്മൾ ദൈവവചനം പഠിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാ ദൈവത്തിന്റെ വചനത്തോട് പറയും, എന്റെ ഹൃദയത്തെ ശോധന ചെയ്ത് അതിനെ ചെത്തി വെട്ടിപ്പാക്കണമെന്ന്. Hallelujah. Amen. You know, David, some people say David, when he sinned, he knew it was a sin. How many of you think David knew it was a sin? Amen. ദാവീദ് പാപം ചെയ്തപ്പോൾ താൻ ചെയ്ത പാപമാണെന്ന് അവന് അറിയാമായിരുന്നു. What, you know what he did? അവൻ എന്താ അദ്ദേഹം ചെയ്തത്? He smothered his conscience. He told his conscience, shut up, I am a king, I can do anything I want. അമേൻ. അവിടെ ദാവീദ് ഒരു വിധത്തിൽ നമ്മൾ പറഞ്ഞാൽ ചെയ്തതാണെന്ന് വെച്ചാൽ തന്നോട് തന്റെ ആത്മാവ് അല്ലെങ്കിൽ തന്റെ ആത്മാവ് പറഞ്ഞതിനെ അതിനെ അവൻ അടക്കി ചവിട്ടി മനസാക്ഷിയെ ഒതുക്കി വെച്ചു. And God was not pleased with that. അമേ അതോ അതിനെ ദൈവം ഒരിക്കലും ഇഷ്ടപ്പെട്ടില്ല. God sent a prophet. അമേ എന്നാൽ അതിനുവേണ്ടി തന്നെ കറക്റ്റ് ചെയ്യാൻ ഒരു പ്രവാചകനെ അയച്ചു. God, remember, we don't have those kind of prophets now. Pray, we will become prophets like that. Amen. But remember, don't wait for a prophet to come and tell you like this. You go in the presence of God and correct things. It will be good for you. It will be blessing for you. അമേ ഒരു പ്രവാചകൻ വന്ന് നമ്മളോട് പറയുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ദൈവസന്നിധിയിലേക്ക് കടന്നു ചെയ്ത് കർത്താവെ എന്റെ ജീവിതത്തിലുള്ള കുറവുകളെ കാണിച്ചു തരണം എന്ന് പറഞ്ഞാൽ ദൈവം അതിനെ കറക്റ്റ് ചെയ്ത് നമ്മളെ അനുഗ്രഹിച്ച് പറഞ്ഞു. If you want to enter in the rest of God, the first thing is believe. Number 2, bring yourself under the word of God and the Holy Spirit. And here is number 3 for you, the final word today. Amen. ഒന്നാമത്തെ ദൈവ ദൈവവചനത്തിന്റെ കീഴിലേക്ക് നമ്മളെ തന്നെ കൊണ്ടുവരുന്ന അവന്റെ ആത്മാവിൽ നമ്മൾ നമ്മളോട് സംസാരിക്കുമ്പോൾ അതിനെ അതിന് കീഴിൽ നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കും. പതിമൂന്നാമത്തെ വാക്യം പന്ത്രണ്ടാം വാക്യത്തോട് ചേർന്ന് I love this word, precious saints, I pray you will take it seriously. ഈ വാക്യം ഏറ്റവും വളരെ സീരിയസ് ആയിട്ട് എടുക്കണമേ. Everything
remains naked and open to the eyes of God, with whom we have to do. We have to do only with God. One day in eternity when we stand, we have to settle an account. I don't want to use the word settle an account, but we have to do only with God. Not our father, not our mother, brothers, sisters, pastors, no. It is between you and God. Amen. ഇവിടെ നമുക്കൊരു കാര്യം അവസാനമായിട്ട് ഞാൻ പറയട്ടെ, സകലവും അവൻ്റെ കണ്ണിന് മുമ്പിൽ നഗ്നവും മലർന്നുമായി കിടക്കുന്നു, അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. Did you get it, people of God? Amen. Verse, the final step to enter into the rest. Amen. അവസാനത്തെ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കാനുള്ള പ്രധാന പോയിന്റ്, we have a high priest. നമുക്കൊരു മഹാപുരോഹിതനുണ്ട്. We have a high priest. നമുക്കൊരു മഹാപുരോഹിതനുണ്ട്. He is greater than Aaron. ആമേൻ. ആരോനെക്കാളും അഹരോനെക്കാളും ശ്രേഷ്ഠമായവൻ. ശ്രേഷ്ഠനായവനാണ്. ആമേൻ. ഹല്ലേലൂയ. What is his quality? അദ്ദേഹത്തിന്റെ മഹാപുരോഹിതന്റെ ഗുണം എന്താണ്? He passed into the heavens or through the heavens. ആമേൻ. ആകാശത്തിൽ കൂടെ കടന്നുപോയ മഹാപുരോഹിതൻ. He is seated at the topmost level with his father. Every prayer that you pray in his name will go straight into the father's ears. Amen. പിതാവിന്റെ വലതുഭാഗത്തെ തന്റെ പുത്രനായ മഹാപുരോഹിതനായ യേശു ഇരിക്കുന്നതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥന അവന്റെ സന്നിധിയിലേക്ക്, അവന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന സകല പ്രാർത്ഥന അവിടെ ചെല്ലുന്നു. You know, people please say like this. Amen. ജനം ഇങ്ങനെ പറയാറുണ്ട്. I'm fasting for 21 days. Amen. 21 ദിവസം ഞാൻ ഫാസ്റ്റ് ചെയ്യുന്നു. Why? എന്തിനാ? So that like Daniel my prayer will be heard. ആമേൻ. ദാനിയേൽ പ്രാർത്ഥിച്ച പോലെ എന്റെ പ്രാർത്ഥന ദൈവം കേൾക്കണം. That's a foolish thing to say. അത് നമുക്ക് പുതിയ നിയമത്തിൽ അത് യാതൊരു. When Daniel prayed there was no high priest who had passed through the heavens. ആമേൻ. ദാനിയേൽ പ്രാർത്ഥിച്ചപ്പോൾ യേശു മഹാപുരോഹിതനായി ആകാശത്തിലൂടെ കടന്നു പോയിട്ടില്ല. You and I pray. ആമേൻ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ there is a high priest who has gone through the heavens. ആമേൻ. നമുക്ക് വേണ്ടി മഹാപുരോഹിതൻ ആകാശത്തിലൂടെ കടന്നു പോയവനാ. The devil doesn't like that. ആമേൻ. അത് ശത്രുവായ സാത്താൻ അത് ഇഷ്ടപ്പെടുന്നില്ല. He tells you on the 21st day you can expect a miracle. Amen. നിനക്ക് അവൻ എപ്പോഴും പറയുന്നു 21-ാം ദിവസം നിനക്ക് അതിന്റെ ഉത്തരം ലഭിക്കും. Your miracle, your deliverance has already come in Jesus name. Amen. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നമുക്ക് എല്ലാത്തിന്റെ ഉത്തരം വന്നു കഴിഞ്ഞു. And then the second thing about your high priest, my high priest. Amen. നമ്മുടെ മഹാപുരോഹിതന്റെ പ്രത്യേകത എന്താണ്? His character. അദ്ദേഹത്തിന്റെ സ്വഭാവം. Look at this. He was a person who cannot be touched the feeling of our infirmities, which means he is always kind and compassionate about your situation. He is always ready to listen to your cry and your prayer. Amen. ഇവിടെ നമുക്ക് കാണുന്ന നമ്മുടെ മഹാപുരോഹിതൻ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, പാപം ഒഴികെ സർവത്തിനും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടത്രേ നമുക്കുള്ളത്. ഇന്ന് പ്രിയജനമേ, ഇന്ന് ദൈവത്തിന്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുക. സ്വസ്ഥതയിലായി കഴിഞ്ഞാൽ ആമേൻ. നമ്മുടെ അനുഗ്രഹങ്ങൾ ഉടനെ എത്തി. ഫൈനാൻസസ് വിൽ കം ടു യു വേർ യു ഡോണ്ട് എക്സ്പെക്റ്റ്. ആമേൻ. നമ്മുടെ സാമ്പത്തിക ഭദ്രത ഏറ്റവും എളുപ്പം നമുക്ക് ലഭിക്കും. ഐ ആം എ മാൻ ലിവിംഗ് പ്യുവർലി ബൈ ഫെയ്ത്ത്. ആമേൻ. ഞാൻ പൂർണ്ണമായി വിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ആൻഡ് ഐ ഹാവ് എ ടെസ്റ്റിമണി. മൈ ജോബ് ഈസ് ടു കീപ് മൈസെൽഫ് അണ്ടർ റെസ്റ്റ്. ഗോഡ് വർക്ക്സ് ഔട്ട് എവരിതിങ്. ആമേൻ. എനിക്കുള്ള ഉത്തരവാദിത്വം ദൈവത്തിന്റെ സ്വസ്ഥതയിൽ ആയിരിക്കാന്ന് മാത്രം, ബാക്കിയുള്ളതെല്ലാം കർത്താവ് ചെയ്യും. ഇഫ് യു ആർ ഇൻ ദ റെസ്റ്റ് ഓഫ് ഗോഡ്. ആമേൻ. ദൈവത്തിന്റെ സ്വസ്ഥതയിൽ നമ്മൾ ആയിരിക്കുന്നുവെങ്കിൽ, സ്റ്റാൻഡ് അപ്പ് ഇൻ ദ പ്രസൻസ് ഓഫ് ഗോഡ്, എവരിതിങ് വിൽ വർക്ക് ഔട്ട് ഫോർ യു. നമുക്ക് വേണ്ടി സകലവും ദൈവം അനുഗ്രഹമായി ചെയ്യും. ദ റെസ്റ്റ് ഓഫ് ഗോഡ് ഈസ് ഗോഡ്സ് പ്ലാൻ ഓഫ് പ്രോസ്പെറിംഗ് യു. ആമേൻ. നമ്മളെ ഉയർത്തുന്ന ഉന്നതിയിലേക്ക് നയിക്കുന്നതിനാണ് ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. ടുഡേ ഗെറ്റ് ഇൻടു ദ റെസ്റ്റ് ഓഫ് ഗോഡ്. ആമേൻ. ഇന്ന് രാത്രികാലം ദൈവത്തിന്റെ ആ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കാം. ഇഫ് യു ഹാവ് എ കോൾ ഓഫ് ഗോഡ്. ആമേൻ. നിങ്ങൾക്ക് ദൈവത്തിന്റെ വിളി ഉണ്ടെങ്കിൽ, and if you know that God is calling you into a full time ministry, ആമേൻ. നിങ്ങളെ ദൈവ വേലയ്ക്ക് വേണ്ടി ഒരു പൂർണ്ണ സമയം വേലയ്ക്ക് വേണ്ടി വിളിക്കുന്നുവെങ്കിൽ, but if something is pulling you back, ആമേൻ. നിങ്ങളെ ഏതെങ്കിലും വിധത്തിൽ പുറമോട്ട് വലിക്കുന്നു, remember that is taking you away from the real rest of God. ആമേൻ. അത് നിങ്ങളെ നിങ്ങളുടെ പൂർണ്ണ സ്വസ്ഥതയിൽ നിന്ന് അത് പുറമോട്ട് അത് മാറ്റിക്കളയുന്നു. Tell the Lord like this. ആമേൻ. ഇന്ന് രാത്രി കാലം അതിനെ നിങ്ങൾ ദൈവസന്നിധിയിൽ പറയുക. Lord, till I enter that rest. ആമേൻ. കർത്താവേ, ഞാൻ ആ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നവരെ, deal with me, I want to come into the rest of God. ആമേൻ. എന്നോട് നീ ഇടപെട്ടുകൊണ്ടേ ഇരിക്കണമേ, ഞാൻ ആ സ്വസ്ഥതയിൽ പ്രവേശിക്കും. I want to tell you one thing. ഒരു കാര്യം ഞാൻ നിങ്ങളെ പറയട്ടെ. If you are in the rest of God. ആമേൻ. ദൈവത്തിന്റെ ആ സ്വസ്ഥതയിൽ നമ്മൾ ആയിരിക്കുന്നു. Nothing can stop your provision. ആമേൻ. നമ്മുടെ ആ നമുക്ക് ആവശ്യമുള്ളതായ ആവശ്യങ്ങളെല്ലാം ഒന്നിനും തടയുവാൻ സാധ്യമല്ല. I have a wonderful testimony.
അമ്മ എനിക്കൊരു വളരെ മഹത്വപരമായ ഒരു ഒരു സാക്ഷ്യമുണ്ട്. Somebody mailed me a check 2 weeks ago. അമ്മ രണ്ട് ആഴ്ചയ്ക്ക് മുമ്പ് ഒരു ചെക്ക് എനിക്ക് ലഭിക്കാനിടയായി. You know, I was going through a little bit of struggle. അമ്മ ഞാൻ വളരെ ഇച്ചിരി പ്രയാസത്തിലൂടെ കടന്നുപോയിരുന്നു. I went to the Lord. അമ്മ ഞാൻ ദൈവസന്നിധിയിൽ കടന്നുയിരുന്നു. I didn't call any prophets. ഞാൻ ആരെയും വിളിച്ചില്ല. I said, what can prophets tell you? അമ്മ പ്രവാചകന്മാർ എന്നെ നിങ്ങളോട് സംസാരിക്കും. They will tell the good things of God. അമ്മ ദൈവത്തിന്റെ നല്ല കാര്യങ്ങളെ കുറിച്ച് അവർ. What a greater person is the prophet Jesus Christ. അമ്മ നമ്മുടെ യേശുവാണ് എല്ലാ പ്രവാചകങ്ങളും വലിയ പ്രവാചകൻ. He will tell you. കർത്താവ് പറയുന്നതിനേക്കാളും വലിയ. And the Lord showed me where I had unrest. അമ്മ എവിടെയാണ് എനിക്ക് പ്രയാസമുള്ളതെന്ന് ദൈവൻ എനിക്ക് കാണിച്ചു. This morning that check came in the mail. Nobody told me they were sending me a check, but the check came. And I called the person. The person said, Pastor, actually, we were supposed to mail it to you 2 weeks ago. Somehow it slipped off my mind. I said, don't worry. It is not slipping off your mind. My God is in control of all my affairs. No devil, no Jezebel, no spirit can stop God's plan for me. I want this church to know many Jezebels have tried many times. None of these things have worked. Be in the plan, in the sender, and the rest of God. You will be blessed, abundantly blessed. ആമേൻ. നിങ്ങളെ കർത്താവിൻ്റെ സ്വസ്ഥതയിലാണെങ്കിൽ എല്ലാ വിധത്തിലും ദൈവത്തിൻ്റെ ദാസിൻ്റെ അനുഭവം പറഞ്ഞല്ലോ, അതുപോലെ തന്നെ നമ്മളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളിൽ ദൈവം മതിയാന അത് ഒരു വിധത്തിലും ഡിലേ ആകത്തില്ല. തക്ക സമയത്ത് നമുക്ക് ലഭിച്ചിരിക്കും. അത് ആരിൽ കൂടെയെങ്കിലും ദൈവം അത് ചെയ്തു. The new covenant is a covenant of life, prosperity, peace, abundance for you to live happily, not to live with a long face. When is my deliverance coming? When will my end come? These are all thoughts of the old covenant. He wants to deliver you today. Amen. യേശുക്രിസ്തുവിൽ ആയിരിക്കുന്ന അവൻ്റെ സ്വസ്ഥതയിലായിരിക്കുന്ന നമുക്ക് എല്ലാ വിധത്തിലും ഇന്ന് രാത്രിക്കാലം തന്നെ അവൻ സ്വസ്ഥത തരുവാനും നമ്മളുടെ എല്ലാ ആവശ്യങ്ങളും ഉത്തരം തരുവാൻ അവൻ മതിയായവൻ. ഇതിൻ്റെ ഉത്തരം നമ്മുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങളുടെ അല്ലെങ്കിൽ പല കാര്യങ്ങളുടെ ഉത്തരം ലഭിക്കാതിരിക്കുന്നത് ഇന്ന് രാത്രിക്കാലം അതിൽ സ്വസ്ഥതയിൽ നിങ്ങൾ പ്രവേശിച്ചാൽ അതിന് ഒരു കാര്യം ചോദിക്കാം. അനുസരണകളിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളോട് ദൈവം ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ അതിനെ എതിരായിട്ട് അനുസരണകളായി നിൽക്കുന്നുണ്ടോ? Ask the Lord, he will reveal it to you. നിങ്ങൾ തന്നെ നിങ്ങളെ ദൈവസന്നിധിയിൽ ചോദിക്കുക. If God has called you to preach, are you sitting quiet? നിങ്ങളോട് വചന ശുശ്രൂഷിപ്പാൻ എവിടെയെങ്കിലും പറഞ്ഞെങ്കിൽ നിങ്ങൾ അത് ചെയ്യാതിരിക്കുന്നെങ്കിൽ നിങ്ങൾ അനുസരണക്കെടുക്കുക. അമ്മ എന്തെങ്കിലും ചെയ്യാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. And you are not doing it. അത് ചെയ്യാതിരിക്കുന്നെങ്കിൽ you are in unrest. നിങ്ങൾ സ്വസ്ഥതയില്ലാതിരിക്കും. Get into that rest today. അമ്മ ഇന്ന് രാത്രിക്കാലം ആ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുക. How many of you think you are really in the rest of God? I know I am in the rest of God. അമ്മ എത്ര പേര് കർത്താവിന്റെ സ്വസ്ഥതയിലാണ് നിങ്ങൾക്ക് ഉറപ്പുണ്ട്? Let me give you a simple example. അമ്മ ഒരു സാധാരണ ഉദാഹരണം ഞാൻ തരാം. Right now. ഇപ്പോൾ you know, dear Pastor Thomas George doesn't translate for me all the time. That is why he's finding it difficult. Amen. But I know and I am at rest. The message has gone very well today. Amen. Those who agree, say an amen to me. Amen. Amen. Hallelujah. കഥാരി ദാസൻ എപ്പോഴും എനിക്ക് വേണ്ടി ട്രാൻസ്ലേറ്റ് ചെയ്യുന്നില്ല, അതുകൊണ്ട് അതിൻ്റെതായ പ്രയാസങ്ങളുണ്ട്. പക്ഷേ ഇന്ന് പറഞ്ഞ വചനം എല്ലാവർക്കും കിട്ടിയെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ബിക്കോസ് മൈ ഹാർട്ട് ഇസ് അറ്റ് റെസ്റ്റ്. ഹീ നോസ് ദാറ്റ് ഐ ലവ് ഹിം, ഐ റെസ്പെക്ട് ഹിം, ഐ വോണ്ട് ടു എൻകറേജ് ഹിം, ആൻഡ് ഇറ്റ് ഈസ് ഹാപ്പനിങ്. യു വിൽ സീ ഫ്രൂട്ട്. ദിസ് ഇസ് റെസ്റ്റ്. ഐ ആം അറ്റ് റെസ്റ്റ്, ടോട്ടൽ റെസ്റ്റ്. ഹല്ലേലൂയാ. ഇന്ന് പറഞ്ഞതായുള്ള വചനം എല്ലാം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ലഭിച്ചു എന്നുള്ളത് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു. അത് അതുപോലെ തന്നെ സംഭവിക്കുന്നത് അവന്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുകയാണ്. Not what you do, your voice, your ability, these things don't matter if you are in the rest of God. Amen. Nammale devathinte aaswasthathilanengil nammal cheyyunna oru kaaryathilum nammale unrest aayirikkilla. You will be at rest. Amen. Ningal swasthayayirikkum. Here is a secret, people. Amen. Adine oru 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 kaari oru secret undu. If you are at rest. Amen. Nammale swasthayilanengil whatever you do will be blessed. Amen. Endokka kaari nammal cheyyalum adella anugrahikkapadum. Yes. Amen. You don't have to be a champion. Amen. You don't have to be a famous person. But God sees that you are under rest. He puts his own rest, his blessing and his sanctification on you. Enter into the rest of God. Amen. Nammale devasannidhile devathinte aaswasthayilanengil നമ്മളെ കുറിച്ച് ദൈവം അനുഗ്രഹിക്കപ്പെട്ട എല്ലാ ജീവിതത്തിന്റെ അനുഗ്രഹങ്ങളും തന്ന് നമ്മളെ അസ്വസ്ഥയിൽ നടത്തും. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
Those who want, I have so many examples of rest. Amen. പലവിധമായ സ്വസ്ഥതയെ കുറിച്ചുള്ള അനുഭവങ്ങൾ എനിക്കുണ്ട്. Hallelujah. Amen. Here's another example for you. Normally when people come fresh to the church, I don't give them any ministry. I'm very strict about it. Amen. ആദ്യമായിട്ട് ഒരു വ്യക്തി ഈ ചർച്ചിലേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് ഒരു മിനിസ്ട്രി ഞാൻ കൊടുക്കുന്നു. Even if Benihin comes. Even Benihin വന്നാൽ. Or Apostle Paul comes. അല്ലെങ്കിൽ പൗലോസ് വന്നാൽ. This is my ministry. ഇത് ദേവദാസിന്റെ മിനിസ്ട്രിയാ. But I asked Shibu and Rija to come with me to New York by the leading of the Lord. Amen. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസ് അനുസരിച്ച് ശിബുവിനോടും റിജയോടും ന്യൂയോർക്കിലെ മിനിസ്ട്രിക്ക് കടന്നു. It's not a gimmick or anything to keep them here. It is God led me. I am taking, and the worship there is beautiful. Amen. അവിടെ ഒരു വർഷിപ്പിനെ അവർ ഞങ്ങളെ എന്നെ അതിൽ സഹായിക്കുന്നതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരെ കൊണ്ടുപോകാനായിട്ട് എന്നോട് പറഞ്ഞു. I am at rest. ഞാൻ അതിൽ സ്വസ്ഥനാണ്. And because of that, God is doing. അതുകൊണ്ട് ദൈവം വൻ കാര്യങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. Big, very, very, very supposedly anointed people have all tried to get my attention, but my heart is never at rest. അമേ പല വലിയ ദാസന്മാരും അതിനകത്ത് എന്നെ സഹായിപ്പാനൊക്കെ സഹായിച്ചെങ്കിലും പക്ഷേ എനിക്കത് ദൈവസ്വസ്ഥതയിൽ. Tonight people get into the rest of God. It's a beautiful thing. അമേ ഇന്ന് രാത്രി കാലം യേശുവിന്റെ ആ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുക. Those who think you are in the rest, get a blessing right now. Amen. നിങ്ങളെ സ്വസ്ഥതയിലായിരിക്കുന്നെങ്കിൽ ഇന്ന് രാത്രി കാലം ദൈവത്തിന്റെ അനുഗ്രഹത്തെ പ്രാപിക്കുക. Not your prayers. Amen. നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടല്ല. Some of you are able to pray for hours, some of you are able to pray for only 10 minutes, but I tell you, a simple prayer in rest brings millions of praise to the Lord and blessings to you. Amen. നമ്മളെ ക്രിസ്തുവിൽ നമ്മൾ സ്വസ്ഥത അനുഭവിക്കുന്നെങ്കിൽ ആ മണിക്കൂറുകളുടെ പ്രാർത്ഥനയോ ഒന്നും അത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് സ്വസ്ഥതയോട് മില്യൺസ് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തരുവാനായിട്ട് മതിയാവാൻ. Sometimes when I preach, ചില സമയത്ത് ഞാൻ പ്രാർത്ഥിക്കും. In Bible, in phone lines. ഓൺലൈനിൽ പ്രസംഗിക്കും. I have to speak for 2 hours, but the Holy Spirit makes it so small, so little, and the people are blessed because of the rest that is in me. Amen. ഫോൺലൈനിൽ ഞാൻ 2 മണിക്കൂറൊക്കെ പ്രസംഗിക്കുമ്പോൾ അത് കേൾക്കുന്നവർക്ക് ഏറ്റവും സോഫ്റ്റ്നെസ്സായി അത് ദൈവത്തിന്റെ സ്വസ്ഥതയിലായിരിക്കുന്നതുകൊണ്ട് അവർക്ക് അതിനെ സ്വീകരിക്കാനും അനുഗ്രഹം പ്രാപിക്കാനും ഇടയാകുന്നു. When you are in the rest of God, God is supreme. You are in your rightful place. Amen. നമ്മൾ ദൈവത്തിന്റെ സ്വസ്ഥതയിലായിരിക്കുമ്പോൾ ദൈവം ഏറ്റവും മഹത്വവാനും ശക്തിമാനുമായിരിക്കുന്നു. നമ്മൾ അവന്റെ റെസ്റ്റിൽ അവന്റെ സ്വസ്ഥതയിൽ നിൽക്കുകയും ചെയ്യും. Right now get into the rest of God. Amen. ഇപ്പോൾ ആ ദൈവത്തിന്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുക. Let the Holy Spirit scan your lives right now. Amen. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തെ ശോധന ചെയ്യുവാൻ